Hello guys, welcome to Kbfc talk. So നമ്മുടെ young goalkeeper Kumar is back to Slovenian club. So before going there, he has some message to the fans. Saying goodbye is never easy. Making my professional debut and starting my career at this club has been an amazing experience. I'm truly grateful to have lived every kid's dream of playing for a club like this. I would like to thank the management, coaches and my teammates who have helped me starting my journey in this game. I'm going to miss walking out of the tunnel and seeing you. സോ എന്തായാലും നമുക്കറിയാം ഒരു ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിട്ടാണ് സോംകുമാർ വന്നത് ഇൻസ്റ്റെഡ് ഓഫ് സച്ചിൻ സുരേഷ്. സോ ആ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ഒക്കെ അവോയ്ഡ് ചെയ്താന്ന് വെച്ചാൽ അതേപോലെ ആ ക്ലീൻ ഷീറ്റും ഒക്കെ വെച്ചാന്ന് വെച്ചാൽ മേ ബി ഹി വിൽ ബി ദ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ഫോർ അസ്. നമുക്കറിയാം ഇങ്ങനെ ഒരു സീസണിലാണ് ലൈക്ക് ആൽബിനോ ഗോംസിന് ഇഞ്ചുറി പറ്റി ഗില്ല് വന്ന് ആ സീസണിൽ ഗോൾഡൻ ഗ്ലൗ ഒക്കെ വിൻ ചെയ്ത്. സോ അതേപോലെ സോംകുമാറും ആ ക്ലീൻ ഷീറ്റൊക്കെ വെച്ചാന്ന് വെച്ചാൽ മേ ബി ഹി വിൽ ബി അവർ സ്റ്റാർ ബോയ്. സോ എനിവേ താങ്ക്സ് സോംകുമാർ ഫോർ ഹിസ് വാല്യുബിൾ ടൈം അറ്റ് ദ ക്ലബ്. ആൻഡ് എന്തായാലും തിരിച്ചു വരും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ മിസ്റ്റേക്സ് ഒക്കെ തിരുത്തി നല്ലൊരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പർ ആയിട്ടാണ്. ആൻഡ് യാ, ദാറ്റ്സ് ഇറ്റ് ഫോർ ടുഡേ.